ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു കടൽ മരിക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും കാരണം? ചാവുകടൽ ഒരു ജലതടാകമാണ്. ഇസ്രായേലിലെ യോർദാൻ താഴ്വരയിലെ തെക്കുഭാഗത്താണ് ഈ കടൽ സ്ഥിതി ചെയ്യുന്നത്. 47 മൈൽ നീളവും 10 മൈൽ വീതിയും കടലിനുണ്ട്. ഏറ്റവും ചൂടുകൂടിയ ഈ പ്രദേശം സമുദ്രനിരപ്പിൽ നിന്നും 1292 അടി താഴെയാണ്. യോർദാൻ നദിയിൽ നിന്ന് ഒരു ദിവസം ഈ സമുദ്രത്തിലേക്ക് എത്തുന്നത് 50 ലക്ഷം ടൺ വെള്ളമാണ്. എന്നാൽ ഈ സമുദ്രത്തിന് ഒരു തുള്ളി വെള്ളം പോലും താഴെ താഴ്വരയിലേക്ക് ഒഴുക്കുവാൻ കഴിയുന്നില്ല. ഈ കാരണത്താൽ ചാവുകടലിൻ്റെ താഴെയുള്ള ഭാഗം മരുഭൂമിയാണ്. മറ്റ് സമുദ്രത്തേക്കാൾ 5 മടങ്ങ് ഉപ്പുരസം ഈ വെള്ളത്തിനുണ്ട്. രുചിക്കുവാൻ ഈ വെള്ളത്തിന് കയ്പാണ്. എണ്ണമയമുള്ള ഈ വെള്ളം വസ്ത്രത്തിൽ പറ്റിയാൽ മഞ്ഞക്കറയുണ്ടാകും. ഈ വെള്ളത്തിൽ മീനുകൾ വളരില്ല. അതിൻ്റെ തീരത്ത് പൂക്കളോ കായ്കളോ ഇല്ല. അവിടെ പക്ഷികൾ വരികയോ പാടുകയോ ഇല്ല. ഏകാന്തതയുടെയും നാശത്തിൻ്റെയും ശാപത്തിൻ്റെയും ഗന്ധം അതിൻ്റെ തീരങ്ങളിലുണ്ട്. ഇസ്രായേൽ മക്കളുടെ വാഗ്ദത്ത നാട്ടിലെ ഈ നദി മരിക്കുവാൻ ഒരു കാരണമേയുള്ളൂ. അതിലെ വെള്ളം ഒഴുക്കിക്കളയുന്നില്ല എന്നതാണ്. പലതിൻ്റെയും പ്രതീകമായ ഈ നദി പാലും തേനുമൊഴുകുന്ന കനാൻ നാട്ടിൽ സ്ഥിതി ചെയ്യുന്നു. ചാവുകടൽ സ്വാർത്ഥതയുടെ പ്രതീകമാണ്. തന്നിലേക്ക് ഒഴുകിയിറങ്ങുന്ന വെള്ളം മുഴുവൻ തന്നിൽ തന്നെ സ്വീകരിച്ച് പുറത്തേക്ക് ഒഴുക്കിക്കളയാത്ത ചാവുകടൽ. എല്ലാ പാപങ്ങളുടെയും അടിസ്ഥാന കാരണമായ സ്വാർത്ഥതയെന്ന പാപത്തിന് ഉത്തമ ഉദാഹരണമാണ് ഈ കടൽ. നമ്മുടെ സ്വാർത്ഥമായ ജീവിതം ചത്തതിന് തുല്യമാണ്. നമ്മുടെ തീരങ്ങൾ ഉല്ലാസം ധരിക്കണം. നമ്മുടെ തീരങ്ങളിൽ വളരുന്ന മരങ്ങൾ പച്ചമരങ്ങളായിരിക്കണം. ഇലവാടാത്ത മരങ്ങൾ നമുക്ക് ചുറ്റും വളരണം. ഒത്തിരി പൂക്കളും ഫലങ്ങളും നാം പുറപ്പെടുവിക്കണം. നമ്മിൽ വരുന്നവർ ജീവൻ പ്രാപിക്കണം. നമ്മുടെ അടുക്കൽ വരുന്നവർ മരണഗന്ധം മാറി ജീവൻ്റെ ചൈതന്യമുള്ളവരാകണം. നാം എത്ര അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നു എന്നതിലല്ല, എത്ര നാം മറ്റുള്ളവരിലേക്ക് ഒഴുക്കുന്നു എന്നതാണ് ജീവൻ നിലനിർത്തുന്ന ഘടകം. ദൈവസന്നിധിയിൽ വളരുന്നതൊന്നും വാടിപ്പോകയില്ല. യിരെമ്യാവ് 17:8. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ഊഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല. അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.